നമസ്കാരം, സിനിമാചായന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പുതിയൊരു സെഗ്മെന്റ് തുടങ്ങുകയാണ്, നമ്മൾ ട്രെയിലർ റിയാക്ഷൻസ് ചെയ്യുകയാണ്. അപ്പോ ഇന്ന് നമ്മൾ ട്രെയിലർ റിയാക്ഷൻ ചെയ്യുന്ന സിനിമ സ്പൈഡർമാൻ നോ വേ ഹോം. നോ വേ ഹോം. അപ്പോ ട്രെയിലർ പ്ലേ ചെയ്തോ നമുക്ക് കാണാം. Dr. Strange. Ever since I got bit by that spider, I've only had 1 week where my life has felt normal. That was when you found out. Chance on the... You botched that spell where you wanted everyone to forget the Peter Parker Spider-Man. We started getting some visitors. From every universe. അതിപ്പം കാണിച്ചു തരും സ്പൈഡർമാനെ. ഇത് അങ്ങനത്തെ പഴയല്ലേ, മറ്റേ ഇതല്ലേ പഴയ വില്ലൻ? അതാണ് ഒക്ടോബർ ഒക്ടോബർ ഈ യൂണിവേഴ്സിൽ. Wait, no, seriously, what's your actual name? There are others out there. We need to send them back. Scooby-Doo this crap. You know, all this is kind of your mess. I know a couple of magic words myself, starting with the word please. Please, Scooby-Doo this crap. You're struggling to have everything you want. Yeah, hostile. Tries to make you choose. No, Sandman. I can't save everyone. Mate, idu undu, mate, lizard. Avante lizard. Oh. Adu amazing Spider-Man athu. ന്യൂയോർക്ക് കഥ നടക്കുന്നു എന്നറിയിക്കാൻ വേണ്ടിയായിരിക്കും. ഓക്കെ, അപ്പൊ എന്തോ നീ ട്രെയിലർ കണ്ടിട്ട്? ട്രെയിലർ കണ്ടിട്ട് ഈ യൂണിവേഴ്സൽ കൊളാപ്സ് ഉണ്ടായത് പോലെ എന്തൊക്കെയാ തോന്നി. പല പല ഇതിൽ നിന്നുള്ള എനിക്ക് പാരലൽ യൂണിവേഴ്സ് സംഭവം ഉണ്ട്, പല പല ഇതിൽ നിന്നുള്ള വില്ലന്മാരാണ് വരുന്നത്. പക്ഷെ സ്പൈഡർമാൻ ഈ പുതിയ സ്പൈഡർമാൻ ആണ്. പണ്ട് നമ്മുടെ ടോബി മാർക്യു അല്ല, പിന്നെ എന്താ ദ അമേസിങ് സ്പൈഡർമാനത്ത് ആ സ്പൈഡർമാൻ ഇല്ല. പക്ഷെ ഫസ്റ്റ് ആ അമേസിങ് സ്പൈഡർമാൻ ലിസാർഡ് മാൻ ഉണ്ട്, പിന്നെ എന്താ നമ്മുടെ ഫസ്റ്റ് ഇറങ്ങിയ സ്പൈഡർമാനത്തെ ഗ്രീൻ ഗോബ്ലിൻ ഉണ്ട്, സാൻഡ്മാൻ ഉണ്ട്, പിന്നെ ആ ഡോക്ടർ ഒക്ടോപസ് ഉണ്ട്. അപ്പോൾ മാത്രമല്ല അതിനകത്ത് മറ്റേ നമ്മുടെ ഡോക്ടർ സ്ട്രേഞ്ച് ഒരു പ്രധാന കഥാപാത്രത്തിൽ വരുന്നുമുണ്ട്. അപ്പോൾ ഡോക്ടർ സ്ട്രേഞ്ചിൻ്റെ ഇതായിട്ട് എനിക്കൊന്ന് ടൈം വാർപ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ടൈം അല്ലേ കാര്യങ്ങളെ കൺട്രോൾ ചെയ്യുന്നത്. അദ്ദേഹമാണ് ഈ സ്പൈഡർമാൻ്റെ ഒരു ഗുരു പോലെ ഒരു ഗൈഡായിട്ട് നിൽക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടോന്ന്. ഇടയ്ക്ക് വെച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിൽ എന്തോ ഒരു സാധനം സ്പൈഡർമാൻ പിടിച്ച് വാങ്ങിക്കുന്നുണ്ട്. അത് മാർവലിലെ ഏതോ ഒരു സീരീസിനകത്ത് ആ ഒരു ഇത് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഇന്നൊന്നും ഓർമ്മ കിട്ടുന്നില്ല. കുഴപ്പമില്ല, അത് അവർക്കറിയായിരിക്കും. ഓക്കെ, അപ്പം സ്പൈഡർമാൻ്റെ കുറച്ചും കൂടെ എനിക്കൊന്ന് സീരിയസ് ആണെന്ന് തോന്നുന്നല്ലേ, മറ്റേതല്ല കോമഡി കുറച്ച് കുറഞ്ഞ ഇതാണെന്ന് തോന്നുന്നു കുറച്ചും കൂടെ. അതുപോലെ തന്നെ നീ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന ആ ഒരു മറ്റേ എഡിറ്റർ ഡെയിലി എന്താ അതിന്റെ പേര്, ആ ഡെയിലി അവരുടെ പത്രത്തിന്റെ അതിന്റെ എഡിറ്റർ ആയിട്ടുള്ള ആളല്ലേ അദ്ദേഹം ഉണ്ട് ഇതിനകത്ത്. പരിചിതമായിട്ട് മുഖങ്ങൾ രണ്ടു മൂന്ന് പേരുണ്ട്. എനിക്ക് തോന്നുന്നു മറ്റേ ഇതിന്റെ മാർവൽ യൂണിവേഴ്സിന്റെ ഭാഗമായിട്ടാണ് ഇത് വരുന്നത് എന്ന് തോന്നുന്നു. അപ്പൊ അതുകൊണ്ടാണ് അതിന്റെ കണ്ടിന്യൂഷൻ ഉള്ള ബാക്കിയുള്ള ക്യാരക്ടേഴ്സിനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ആരെങ്കിലും നമ്മൾ ഇതിൽ കാണാത്ത എന്തെങ്കിലും ഒക്കെ ക്യാരക്ടേഴ്സ് ഉണ്ടാവാനുള്ള സാധ്യതയും. അതുപോലെ തന്നെ സ്പൈഡർമാന് ഇത് മറ്റേ ഡോക്ടർ
അദ്ദേഹത്തിന്റെ കൂട്ട് തന്നെ ഈ കൈയൊക്കെ വരുന്ന ഒരു സീൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മറ്റേ എന്താ ഡോക്ടർ സ്ട്രേഞ്ചിനെ കൂട്ട് തന്നെ ഒരു ജസ്റ്റ് ഈ എനർജി ഇങ്ങനെ അതായത് തൽക്കാലം എനർജി തെളിയിക്കാൻ പറയും. അതുപോലെ ഒരു സീൻ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോ ഇപ്പോഴൊന്നും പറയാറായിട്ടില്ല. ഡിസംബർ 17 സിനിമ ഇറങ്ങുന്നത്. അത് ഇവിടെ ആ സമയത്ത് തന്നെ സിനിമ വരുമായിരിക്കും അല്ലേ? അപ്പം നമുക്ക് എന്തായാലും അപ്പം ഇനിയിപ്പോ ട്രെയിലർ ഒന്നും ഇറങ്ങാൻ സാധ്യതയില്ല. അപ്പൊ എന്തായാലും നിങ്ങൾ ഈ സിനിമ കണ്ടുനോക്കുക, ഞങ്ങൾ ഈ സിനിമ എന്തായാലും കാണും. കണ്ട ശേഷം ഞങ്ങൾ എന്തായാലും റിവ്യൂ ചെയ്യുന്നതായിരിക്കും. മാർവലിന്റെ ഒരു ക്രിസ്മസ് ഗിഫ്റ്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ ഡിസംബർ 17 ക്രിസ്മസ് ഗിഫ്റ്റ് ആയിട്ട് അല്ല, ഡിസംബർ വരുന്ന ക്രിസ്മസ് വരുന്ന ഡിസംബർ മാസമാണല്ലോ. ദിവസം 25th. പക്ഷെ നമ്മള് ഡിസംബർ ഫുള്ളും ആ ഒരു ക്രിസ്മസിന്റെ ഇതായിട്ട് നമ്മൾ ആഘോഷിക്കും. അപ്പൊ എന്തായാലും ഇനിയും വേറെ സിനിമകളുടെ ട്രെയിലർ ഞങ്ങൾ തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അപ്പം സിനിമയുടെ ലോകത്ത് നിന്ന് മറ്റൊരു വാർത്തയുമായി വീണ്ടും വരുന്നതായിരിക്കും. ഗുഡ് ബൈ.